ഹലോ എവരിവൺ, വെൽക്കം ടു ദിശ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ സെക്ഷൻസൊക്കെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു, പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അത് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, നിങ്ങൾ പഠിച്ചിട്ട് മാത്രം വരിക, നിങ്ങളുടെ റിവിഷൻ നടത്തുക, മെയിനായിട്ട് റിവിഷൻ നടത്തുക. പഠിച്ചാൽ മാത്രം പോരാ, അല്ലെങ്കിൽ ഈ ഒരു ടൈമിരുന്ന് കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ മെയിനായിട്ട് റിവിഷനും കൂടി നോക്കിക്കോളാം. ഓക്കെ, അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എക്സാം ഹാളിലിരിക്കുമ്പോൾ ഇതേ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് കിട്ടിയാൽ അതൊരു ലക്ക് ആണല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഓർമ്മയില്ലാതായി പോകരുത്. കാരണം നിങ്ങൾ പഠിച്ചോ, അയ്യോ ഇത് ഞാൻ പഠിച്ചതാണല്ലോ പക്ഷെ എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് നോക്കിയാൽ ഓക്കെ, അപ്പോൾ നിങ്ങൾ മറന്നു പോവില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സെക്ഷൻ ഓഫ് ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കേ. ഹു ഹാസ് അൺവീൽഡ് പി എം സൂര്യ ഘർ മുഫ്ത് ബിജ്ലി യോജന? പി എം സൂര്യ ഘർ മുഫ്ത് ബിജ്ലി യോജന ആരാണ് അൺവീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആരാണെന്ന് നോക്കിയേ, നിങ്ങൾ രാജ്നാഥ് സിംഗ് ആണോ, പി എം മോദി ആണോ, ഹർദീപ് എസ് പുരി ആണോ, അതോ സ്മൃതി ഇറാനി ആണോ? നിങ്ങൾക്ക് ആരാണ് തോന്നുന്നത്? ആൻസർ ഏതായിരിക്കും? ആരാണ് പി എം സൂര്യ ഘർ ബിജ്ലി യോജന, മുഫ് ബിജ്ലി യോജന? ബിജ്ലി എന്ന് പറഞ്ഞാൽ എന്താ, മിന്നലാണ് അല്ലേ. അപ്പോൾ മുഫ് ബിജ്ലി യോജന ആരാണ് അൺവീൽ ചെയ്തിട്ടുള്ളത്? അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പി എം ആണ് അല്ലേ, പി എം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ആൻസർ എന്ത് ചെയ്യാൻ പറ്റും, ആ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും. ആരായിരിക്കും? പി എം മോദി ആയിരിക്കും അല്ലേ. പി എം മോദിയാണ് പി എം പി എം സൂര്യ ഘർ മുഫ് ബിജ്ലി യോജന എന്ത് ചെയ്തിട്ടുള്ളത്, അൺവീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ അത് ലോഞ്ച് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് റൂഫ് ടോപ്പിൽ സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, എന്താ, ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി, ഒരു മാസം 300 യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് ഏകദേശം 1 കോടി ആൾക്കാർക്ക് കൊടുക്കണം, 1 കോടി ഹൗസ് ഹോൾഡ്സിന് കൊടുക്കണം എന്നുള്ളതാണ് ലക്ഷ്യം എന്ന് പറഞ്ഞത്. ചിലപ്പോൾ അങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം നിങ്ങൾക്ക്, എന്താ പി എം സൂര്യ ഘർ മുഫ്ത് ബിജ്ലി യോജനയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓപ്ഷൻ ഓപ്ഷനായിട്ട് ചോദിക്കാം. അപ്പോൾ ആ ഓപ്ഷനിൽ ഇങ്ങനെ തരും, എന്താണ് ആ 1 കോടി വീട്ടുകാർക്ക് എന്താ ഫ്രീ ഇലക്ട്രിസിറ്റി കൊടുക്കണം, എത്രയാണ്, 300 യൂണിറ്റ്സ് ഒരു മാസത്തിൽ കിട്ടണം എന്നുള്ള രീതിയിൽ ആണ് ഈ പറയുന്ന സ്കീമിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആരാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്, പി എം മോദിയാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ആരാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്, പി എം മോദിയാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എത്രയാണ് ഔട്ട്ലേ, ഔട്ട്ലേ ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയാണ് ഔട്ട്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 75,21 കോടിയാണ് എന്താ ഔട്ട്ലേ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെയും ചോദിക്കാം, വേർത്ത് ചോദിക്കാം, 75,21 കോടിയാണ് ഔട്ട്ലേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ഇലക്ട്രിസിറ്റി എത്രയാണ്, 300 യൂണിറ്റ്സ് പെർ മന്ത്. അപ്പോൾ ഒന്നുകൂടെ ചോദിക്കാം, എന്താ പി എം സൂര്യ ഘർ മുഫ്ത് ബിജ്ലി യോജന അൺവീൽ ചെയ്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്, പി എം നരേന്ദ്രമോദിയാണ്. ഓക്കെ, അതിൻ്റെ ലക്ഷ്യം നിങ്ങൾക്ക് അറിയാലോ എന്താണ്, ആ 300 യൂണിറ്റ്സ് പെർ മന്ത്, 1 crore ഹൗസ് ഹോൾഡ്സിന് ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ സോളാർ പാനൽസ് റൂഫ് ടോപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എന്താ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ? ഓക്കെ ആണോ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കേ. വാട്ട് ഈസ് ദ റാങ്ക് ഓഫ് ഇന്ത്യ ഇൻ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് 2023? ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് 2023 ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എത്രയായിരിക്കും ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്, 12, 30, 38, 45 എത്രയായിരിക്കും ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്രയായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കിയേ. ഇന്ത്യക്ക് ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് 2023 ആണ് കേട്ടോ, അത് നിങ്ങൾ മറന്നു പോകരുത്. എത്രയാണ്, 2024 അല്ല 2023 ആണ്. 2023 ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എത്രയാണ് ഇന്ത്യയുടെ റാങ്ക് എന്നറിയാമോ, 38 ആണ് കേട്ടോ. എത്രയാണ് ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്, 38 ആണ് ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്. ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സിൽ 38 ആണ്, അത് 2023 കേട്ടോ. 38 ആണ് ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ആരാന്നറിയാം, 38 ആണ് നമ്മുടെ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്. 38 ആണ് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് സിംഗപ്പൂരാണ് കേട്ടോ. പൊസിഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിൻലൻഡ് ആണ്. ഏതാണ് സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത്, ഫിൻലൻഡ് ആണ്. ഫസ്റ്റ് പൊസിഷനിൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗപ്പൂരാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി ഈ ഇൻഡെക്സ് ആരാണ് പുറത്ത് വിടുന്നത്, അല്ലെങ്കിൽ അത് ആരാണ് കൊടുക്കുന്നത് എന്ന് അനൗൺസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആരാണ് അനൗൺസ് ചെയ്യുന്നത്, റിലീസ്ഡ് ബൈ വേൾഡ് ബാങ്ക്. വേൾഡ് ബാങ്ക് ആണ് അത് റിലീസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് 2023
2023 ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചാൽ എത്ര ഞാൻ പറയും 38. പക്ഷേ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ഏത് കൺട്രി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സിംഗപ്പൂരാണ്. സെക്കൻഡ് പൊസിഷനിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫിൻലൻഡാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ആണോ? ഇനി നമുക്ക് 6 pillars ഓഫ് ദിസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഈ ഇൻഡെക്സ് ഉണ്ടാക്കാനുള്ള ഫാക്ടേഴ്സ്, ഇത്രയും ഫാക്ടേഴ്സ് കൊണ്ടാണല്ലോ ഈ ഇൻഡെക്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ഫാക്ടേഴ്സാണെന്ന് നോക്കാം. ഒന്നാമത്തത് കസ്റ്റംസ് പെർഫോമൻസ്, ഒന്നാമത്തെ എന്താണ് കസ്റ്റംസിൻ്റെ പെർഫോമൻസ്, രണ്ടാമത്തത് ഇൻഫ്രാസ്ട്രക്ചർ ക്വാളിറ്റി, മൂന്നാമത്തത് ഈസ് ഓഫ് അറേഞ്ചിങ് ഷിപ്മെൻറ്റ്സ്, അടുത്തത് ലോജിസ്റ്റിക് സർവീസ് ക്വാളിറ്റി, അതുപോലെ കൺസൈൻമെൻറ്റ് ട്രാക്കിംഗ് ആൻഡ് ട്രേസിങ്, ടൈംലൈനേഴ്സ് ഓഫ് ഷിപ്മെൻറ്റ്സ്. ഇത്രയുമാണ് എന്താ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, കസ്റ്റംസ് പെർഫോമൻസ്, കസ്റ്റംസിൻ്റെ പെർഫോമൻസ് വരും, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ക്വാളിറ്റി, ക്വാളിറ്റി ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ക്വാളിറ്റി, ഈസ് ഓഫ് അറേഞ്ചിങ് ഷിപ്മെൻറ്റ്, ഷിപ്മെൻറ്റിൻ്റെ അറേഞ്ച്മെൻറ്റിൻ്റെയൊക്കെ കാര്യങ്ങൾ വരും അതിനകത്ത്, അതുപോലെ ലോജിസ്റ്റിക് സർവീസ് ക്വാളിറ്റി, ലോജിസ്റ്റിക് സർവീസിൻ്റെ ക്വാളിറ്റി വരും, അതുപോലെ തന്നെ എന്താണ് കൺസൈൻമെൻറ്റ് ട്രാക്കിംഗ് ആൻഡ് ട്രേസിങ്, ഈ പറയുന്ന ഗുഡ്സൊക്കെ എന്താ ഒരു തേർഡ് പാർട്ടിക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ട്രാക്കിങ്ങും ട്രേസിങ്ങും അതെല്ലാം വരും, അതുപോലെ തന്നെ എന്താ ടൈംലിനെസ് ഓഫ് ഷിപ്പിംഗ്, ഇതെല്ലാമാണ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫാക്ടേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയാണ് എന്ത് ഇൻഡെക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതാ ഈ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു ഫാക്ടേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സ് വെച്ചിട്ട് നമ്മുടെ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? 38th rank ആണുള്ളത്. ഫസ്റ്റ് പൊസിഷനിൽ സിംഗപ്പൂർ, സെക്കൻഡ് പൊസിഷനിൽ ഫിൻലൻഡ് ആണുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണോ? ഓക്കെ ആണോ? മൊത്തത്തിൽ എത്ര കൺട്രീസ് ഉണ്ടെന്ന് അറിയാവോ? 139 countries ഉണ്ട്. എത്ര കൺട്രീസ് ആണ്? 139 countriesലാണ് നമുക്ക് 38th റാങ്ക് വന്നിരിക്കുന്നത്. ഓക്കെ ആണോ? നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. വെൻ ഈസ് ദ നാഷണൽ സയൻസ് ഡേ സെലിബ്രേറ്റഡ് എവറി ഇയർ? എല്ലാ വർഷവും നാഷണൽ സയൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ദിവസമാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പം നാഷണൽ സയൻസ് ഡേ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവോ? നാഷണൽ സയൻസ് ഡേ ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നാഷണൽ സയൻസ് ഡേ എന്ന് അറിയാമോ? ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ്? സർ സി വി രാമൻ അല്ലേ? സർ സി വി രാമൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്? നാഷണൽ സയൻസ് ഡേ സർ സി വി രാമൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ നാഷണൽ സയൻസ് ഡേ കണ്ടക്ട് ചെയ്യുന്നത്. ആൻഡ് നാഷണൽ സയൻസ് ഡേ എന്നാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്നാ നിങ്ങൾക്ക് അറിയാമോ? എന്നാണ്? February 28 നാഷണൽ സയൻസ് ഡേ നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാഷണൽ സയൻസ് ഡേ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ February 28 ആണ്. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ്? സർ സി വി രാമൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ നാഷണൽ സയൻസ് ഡേ ആഘോഷിക്കുന്നത്. ഓക്കെ, ഇനി ഈ വർഷത്തെ തീം എന്താന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വർഷത്തെ തീം എന്താണ്? ഇൻഡിജീനസ് ടെക്നോളജി ഫോർ വികസിത് ഭാരത്. വികസിത് ഭാരതിനുള്ള ഇൻഡിജീനസ് ടെക്നോളജി, വികസിത് ഭാരതിനുള്ള ഇൻഡിജീനസ് ടെക്നോളജി ഫോർ വികസിത് ഭാരത് ആണ് എന്തെന്ന് പറയുന്നത്, 2024 തീം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ സർ സി വി രാമന് എന്താ ഓണർ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഡേ ആചരിക്കുന്നത്? എന്തിനാണ് നമ്മൾ സർ സി വി രാമന്റെ ആ ഒരു ഓണർ ചെയ്യുന്നത്? രാമൻ എഫക്ട് കണ്ടുപിടിച്ചതിന്, ഓക്കെ, ഇൻവെൻഷൻ ഓഫ് രാമൻ എഫക്ടിന് വേണ്ടിയിട്ടാണ് സർ സി വി രാമന് നമ്മൾ ഈ ഒരു ഓണർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ February 28, 1928 എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഡിസ്കവറി അദ്ദേഹം അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഡിസ്കവറി ആയിട്ടുള്ള രാമൻ എഫക്ട് February 28, 1928 എന്ത് ചെയ്യുന്നത്? ഡിസ്കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് February 28 എന്താഘോഷിക്കുന്നത് നമ്മൾ? നാഷണൽ സയൻസ് ഡേ ആഘോഷിക്കുന്നത്. എന്ത് ഡേ ആണ്? നാഷണൽ സയൻസ് ഡേ ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓർത്തൊക്കെ എളുപ്പമുണ്ടല്ലേ, February 28, 1928 അത് ഓർത്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ February 28, 1928 എന്ത് ആഘോഷിക്കുന്നത് നമ്മൾ? നാഷണൽ സയൻസ് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്. ഓക്കെ, ഇനി അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടി. ഈ ഒരു ഇൻവെൻഷന് അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഏത് ദിവസം, ഏത് വർഷമാണ്? 1930 നമ്മൾ വേറൊരെണ്ണം പഠിച്ചിട്ടുണ്ട് അല്ലേ, ദണ്ഡി മാർച്ച് നടന്നത് 1930. ഓക്കെ, അപ്പോൾ 1930 അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുള്ളത്? നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് 1954 അദ്ദേഹത്തിന് എന്തും കിട്ടിയിട്ടുണ്ട്? ഭാരതരത്നയും കിട്ടിയിട്ടുണ്ട്. 1954 അദ്ദേഹത്തിന് എന്തും കിട്ടിയിട്ടുണ്ട്? ഭാരതരത്നയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മുന്നേ ഉള്ള സെക്ഷനിൽ പറഞ്ഞായിരുന്നു ഭാരതരത്ന കിട്ടുന്ന ആദ്യത്തെ ആൾക്കാരിൽ
ഒരാളാണ് ആരെന്ന് പറയുന്നത്? സർ സി വി രാമൻ എന്ന് പറയുന്നത്. എന്ത് ഇൻവെന്റ് ചെയ്തതിനാണ് കിട്ടിയിട്ടുള്ളത്? രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ചതിനാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് അദ്ദേഹത്തിന്റെ ഓണറായിട്ട് നമ്മൾ February 28 എന്ത് ആഘോഷിക്കുന്നത്? നാഷണൽ സയൻസ് ഡേ ആചരിക്കുന്നത്. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണോ? ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വർഷത്തെ തീം എന്താണ്? ഇൻഡിജീനസ് ടെക്നോളജി ഫോർ വികസിത് ഭാരത് ആണ് തീം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കേ. ജസ്റ്റിസ് റിതു ബറി ബിക്കെയും ഫസ്റ്റ് വുമൺ ചീഫ് ജസ്റ്റിസ് ഓഫ് വിച്ച് ഹൈക്കോർട്ട്? ഓക്കെ, റിതു ബറി ഏത് സ്റ്റേറ്റിന്റെ ചീഫ് ജസ്റ്റിസ്, ഫസ്റ്റ് വുമൺ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞേ, ഏതാണ്? ജസ്റ്റിസ് റിതു ബഹ്റി. ജസ്റ്റിസ് റിതു ബഹ്റി ഏത് സ്റ്റേറ്റിൻ്റെ ഫസ്റ്റ് വുമൻ ചീഫ് ജസ്റ്റിസ് ആണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് സ്റ്റേറ്റാണ്? ഗുജറാത്ത്, ത്രിപുര, അതുപോലെ ഉത്തരാഖണ്ഡ്, UP. ഏതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? ഏതായിരിക്കും ആൻസർ? ജസ്റ്റിസ് റിതു ബഹ്റി ബിക്കെയിം ദ ഫസ്റ്റ് വുമൻ ചീഫ് മിനിസ്റ്റർ ഓഫ് സോറി ചീഫ് മിനിസ്റ്റർ അല്ല ചീഫ് ജസ്റ്റിസ് ഓഫ് വിച്ച് സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിൻ്റെ ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ് ആണ്. ഓക്കെ, അപ്പോൾ ഏത് സ്റ്റേറ്റാണ്? ഏത് സ്റ്റേറ്റാണെന്ന് അറിയാമോ? ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഏത് സ്റ്റേറ്റിൻ്റെയാണ്? ഉത്തരാഖണ്ഡിൻ്റെ ഹൈക്കോർട്ടിലെ ഫസ്റ്റ് വുമൺ ചീഫ് ജസ്റ്റിസ് ആണ് റിതു ബഹ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ? ഓക്കെ, ഇനി ആർട്ടിക്കിൾ 214 മുതൽ ആർട്ടിക്കിൾ 231 വരെ, ആർട്ടിക്കിൾ 214 മുതൽ ആർട്ടിക്കിൾ 231 വരെയാണ് ഈ പറയുന്ന ഹൈക്കോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾ വരുന്നത്. അത് ഏത് പാർട്ടിലാണ് ചോദിച്ചാൽ, ഏത് പാർട്ടിലാണ്? പാർട്ട് 6 കേട്ടോ. അപ്പോൾ പാർട്ട് 6 214 മുതൽ 231 വരെയുള്ള ആർട്ടിക്കിൾസിലാണ് ഹൈക്കോർട്ടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അതിൽ മെയിനായിട്ട് ആർട്ടിക്കിൾ 214 പറയുന്നത് എല്ലാ സ്റ്റേറ്റിനും ഹൈക്കോർട്ട് വേണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ 214 മുതൽ ആർട്ടിക്കിൾ 231 വരെയാണ് ഹൈക്കോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ, ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷൻ, അതുപോലെ പ്രോസസ്സ്, അതുപോലെ പവർ, കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നത് ഈ പറയുന്ന ആർട്ടിക്കിൾസിലാണ്. അപ്പോൾ ആർട്ടിക്കിൾ 214 എന്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ സ്റ്റേറ്റിനും എന്ത് വേണം? ഹൈക്കോർട്ട് വേണം. ഓക്കെ, ഇനി നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ എത്ര ഹൈക്കോർട്ട് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 25 ഹൈക്കോർട്ട്സ് ആണ് ഉള്ളത്. ഓക്കെ, എത്ര ഹൈക്കോർട്ട്സ് ആണ് ഉള്ളത്? നിലവിൽ 25 ഹൈക്കോർട്ടുകളാണ് ഉള്ളത്. ഓക്കെ ആണോ നിങ്ങൾക്ക്? 1862 എന്ത് ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? ഈ പറയുന്ന ഹൈക്കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1862 July 1 ഹൈക്കോർട്ട് ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇനി ഹൈക്കോർട്ടിലുള്ള ഈ എന്താണ് ജഡ്ജസിന്റെ ടെന്യൂർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിട്ടയർമെന്റ് വരെയാണ്, 62 വയസ്സ് വരെയാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ആ ജഡ്ജായിട്ട് നിൽക്കാൻ പറ്റുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണോ? അപ്പോൾ ഒന്നും കൂടി പറയാം, ജസ്റ്റിസ് റിതു ബഹ്റി ഏത് സ്റ്റേറ്റിൻ്റെ ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ്, വെറും ചീഫ് ജസ്റ്റിസ് അല്ല, ഫസ്റ്റ് വുമൺ ചീഫ് ജസ്റ്റിസ് ആയിട്ട് മാറിയിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഏത് സ്റ്റേറ്റിനാണ്? ഉത്തരാഖണ്ഡിൻ്റെയാണ്. ഓക്കെ, ഇനി ഹൈക്കോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ആർട്ടിക്കിൾ 214 മുതൽ ആർട്ടിക്കിൾ 231 വരെയും എന്തിൻ്റെയാണ്? ഹൈക്കോർട്ട് റിലേറ്റഡ് പവർ, ജൂറിസ്ഡിക്ഷൻ, അതുപോലെ പ്രൊസീജിയേഴ്സ് വരുന്ന എല്ലാമാണ് ഈ ആർട്ടിക്കിൾസിൽ വരുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ 214 എന്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ സ്റ്റേറ്റിനും എന്ത് വേണം? ഹൈക്കോർട്ട് വേണം. ചിലപ്പോൾ അങ്ങനെയും ക്വസ്റ്റ്യൻ വരാം അല്ലേ, എല്ലാ സ്റ്റേറ്റിനും ഹൈക്കോർട്ട് വേണം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ 214. ഓക്കെ, ഇന്ത്യയിൽ എത്ര ഹൈക്കോർട്ട്സ് ഉണ്ട്? 25 ഹൈക്കോർട്ട്സ് ഉണ്ട്. എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്? ആദ്യമായിട്ട് ഹൈക്കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് എന്നാണ്? 1862 July 1 ആദ്യമായിട്ട് ഹൈക്കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇനി ജഡ്ജസിന് എത്ര നാൾ നിൽക്കാൻ പറ്റും, ഈ ഹൈക്കോർട്ടിൽ എത്ര നാൾ അപ്പോയിന്റ് ചെയ്ത് നിൽക്കാൻ പറ്റും എന്നുള്ളത്, 62 വയസ്സ് വരെയാണ് അവരുടെ റിട്ടയർമെന്റ് 62 വയസ്സ് വരെയാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അറ്റൻഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ ക്വസ്റ്റ്യൻ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിയേ. Which song won Album of the Year Award at Grammy Awards 2024? അപ്പോൾ ഗ്രാമി അവാർഡ്സ് എന്താണെന്ന് അറിയാമോ? മ്യൂസിക്കൽ അവാർഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ മ്യൂസിക്കൽ അവാർഡായിട്ടുള്ള ഗ്രാമി അവാർഡ് 2024 ഭയങ്കര ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ഗ്രാമി അവാർഡ് 2024 ബെസ്റ്റ് ആൽബം ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത് ഈ പറയുന്ന ഏത് സോങ്ങിനാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് സോങ്ങാണ്? VR ആണോ, കിസ് മീ മോർ ആണോ, മിഡ് നൈറ്റ്സ് ആണോ, സോർ ആണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഏതാ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ഒരു അവാർഡിനെ പറ്റിയിട്ട്, ഗ്രാമി അവാർഡ്സ് 2024 എന്ന്? അപ്പൊ അത് ഏത് അവാർഡ്, ഏത് സോങ്ങിനാണ് കിട്ടിയിട്ടുള്ളത് എന്ന് ചോദിച്ചിരിക്കുന്നത്? ഏത് സോങ്ങിനാണ് ഗ്രാമി അവാർഡ്സ് 2024 ഏത് സോങ്ങിനാണ് കിട്ടിയിട്ടുള്ളത് എന്ന് അറിയാമോ? ഏത് സോങ്ങിനാണ്? മിഡ് നൈറ്റ്സിനാണ് കേട്ടോ. നിങ്ങൾ ഏത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യും? മിഡ് നൈറ്റ്സിനാണ് കിട്ടിയിട്ടുള്ളത്. മിഡ് നൈറ്റ്സ് ആരുടെയാണെന്ന് അറിയാമോ? ടെയ്ലർ സ്വിഫ്റ്റിന്റെ ആണ്. ആരുടെയാണ്? ടെയ്ലർ സ്വിഫ്റ്റിന്റെ ആണ് മിഡ് നൈറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ടെയ്ലർ സ്വിഫ്റ്റിനെ നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും അല്ലേ. അപ്പൊ ടെയ്ലർ സ്വിഫ്റ്റിന്റെ മിഡ് നൈറ്റ്സിനാണ് ബെസ്റ്റ് ആൽബം ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഏതാ, ഏത് അവാർഡ്സിലാണ്? ഗ്രാമി അവാർഡ്സ് 2024. ഓക്കെ, അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ മിഡ് നൈറ്റ്സ് ആരുടെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടെയ്ലർ സ്വിഫ്റ്റിന്റെ ആണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞു. ടെയ്ലർ സ്വിഫ്റ്റിന്റെ ആണ് എന്ത് മിഡ് നൈറ്റ്സ് എന്ന് പറയുന്നത്. ഇനി റെക്കോർഡ് ഓഫ് ദ ഇയർ എന്ന് പറയുന്നത് ഏത് സോങ്ങിനാണ് കിട്ടിയിട്ടുള്ളത്? ആ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന സോങ്ങിനാണ് കിട്ടിയിട്ടുള്ളത്. മിലി സൈറസിന്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന സോങ്ങിനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? റെക്കോർഡ് ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് നമ്മൾ പറഞ്ഞു ആൽബം ഓഫ് ദ ഇയർ ആർക്കാണ്? ഏത് സോങ്ങിനാണ്? മിഡ് നൈറ്റ്സ്, ടെയ്ലർ സ്വിഫ്റ്റിന്റെ മിഡ് നൈറ്റ്സിനാണ് ആൽബം ഓഫ് ദ ഇയർ സോങ് കിട്ടിയിട്ടുള്ളത്, ആൽബം ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇനി സോങ് ഓഫ് ദ ഇയർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ട് വാസ് ഐ മെയ്ഡ് ഫോർ. ഓക്കെ, സോങ് ഓഫ് ദ ഇയർ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? വാട്ട് വാസ് ഐ മെയ്ഡ് ഫോർ എന്നുള്ളതാണ് സോങ് ഓഫ് ദ ഇയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം അവാർഡ് കിട്ടിയിട്ടുള്ളത്, ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം അവാർഡ് കിട്ടിയിട്ടുള്ളത് ശങ്കർ മഹാദേവന്റെയും അതുപോലെ സക്കീർ ഹുസൈന്റെയും ശക്തി ബാൻഡിനാണ് കേട്ടോ. ഏതിനാണ്? ശക്തി ബാൻഡിനാണ്. ആരുടെയൊക്കെയാണ്? ശങ്കർ മഹാദേവന്റെയും അതുപോലെ സക്കീർ ഹുസൈന്റെയും ശക്തി ബാൻഡിനാണ് ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ റെക്കോർഡ് ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? ഏത് സോങ്ങിനാണ്? ഫ്ലവേഴ്സ്, മില്ലി സൈറസിന്റെ ഫ്ലവേഴ്സിനാണ് കിട്ടിയിട്ടുള്ളത്. ബെസ്റ്റ് ആൽബം സോങ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബെസ്റ്റ് ആൽബം ഓഫ് ദ ഇയർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഡ് നൈറ്റ്സ് ആരുടെയാണ്? ടെയ്ലർ സ്വിഫ്റ്റിന്റെ ആണ്. ഇനി ബെസ്റ്റ് സോങ് ഓഫ് ദ ഇയർ, ബെസ്റ്റ് സോങ് ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാല് വാട്ട് വാസ് ഐ മെയ്ഡ് ഫോർ എന്ന് പറയുന്ന സോങ്ങിനാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണോ? ഇനി ആദ്യമായിട്ട് ഗ്രാമി അവാർഡ് വിൻ ചെയ്യുന്ന ഇന്ത്യൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? പണ്ഡിറ്റ് രവിശങ്കറിന് 1968 എന്ത് കിട്ടുന്നത്? ബെസ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്രാമി അവാർഡ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഗ്രാമി അവാർഡ് വിൻ ചെയ്യുന്ന ഇന്ത്യൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? പണ്ഡിറ്റ് രവിശങ്കർ ആണ്. 1968 അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഫസ്റ്റ് ഗ്രാമി അവാർഡ് വിൻ ചെയ്യുന്ന ഇന്ത്യൻ വുമൺ ഏതാന്ന് ചോദിച്ചാൽ ആരാണ്? തൻവി ഷായ് ആണ്. ഓക്കെ, തൻവി ഷായ്ക്കാണ് ഫസ്റ്റ് ഗ്രാമി അവാർഡ് കിട്ടുന്ന ഇന്ത്യൻ വുമൺ. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണോ ഈ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട്? ഒന്നുകൂടി പറയാം, ഏത് സോങ്ങിനാണ് ആൽബം ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയിട്ടുള്ളത്? ഏത് അവാർഡിലെ ഗ്രാമി അവാർഡ്സ് 2024 ചോദിച്ചു കഴിഞ്ഞാൽ മിഡ് നൈറ്റ് ബൈ ടെയ്ലർ സ്വിഫ്റ്റ്, റെക്കോർഡ് ഓഫ് ദ സോങ് ഏതാ? ഫ്ലവേഴ്സ് ബൈ മില്ലി സിറസ്, ആൻഡ് സോങ് ഓഫ് ദ ഇയർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ട് വാസ് ഐ മെയ്ഡ് ഫോർ, ആൻഡ് ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം ഏതാന്ന് ചോദിച്ചാൽ ശങ്കർ മഹാദേവന്റെയും അതുപോലെ സക്കീർ ഹുസൈന്റെയും ശക്തി ബാൻഡിനാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഏത് ഇന്ത്യനാണ് ആദ്യമായിട്ട് ഗ്രാമി അവാർഡ് കിട്ടിയിട്ടുള്ളത്? ഇന്ത്യൻ, ഓക്കെ, ഏത് ഇന്ത്യനാണ് ആദ്യമായിട്ട് ഗ്രാമി അവാർഡ് കിട്ടിയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? പണ്ഡിറ്റ് രവിശങ്കറിനാണ്. 1968 അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഏത് ഇന്ത്യൻ വുമണിനാണ് ആദ്യമായിട്ട് ഗ്രാമി അവാർഡ് കിട്ടിയിട്ടുള്ളത്? തൻവി ഷായ്ക്കാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണോ? ഇത്രയും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്. നിങ്ങൾക്ക് പല ഷിഫ്റ്റിലായിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, വിച്ച് സ്റ്റേറ്റ് ബിക്കെയിം ദ ഫസ്റ്റ്? ഓക്കെ, ആദ്യമേ തന്നെ ഉത്തരം വന്നു. ഓക്കെ, ശരി, ചെറിയൊരു മിസ്റ്റേക്ക്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, വിച്ച് സ്റ്റേറ്റ് ബിക്കെയിം ദ ഫസ്റ്റ് സ്റ്റേറ്റ് ടു ഇംപ്ലിമെൻറ്റ് എ യൂണിഫോം സിവിൽ കോഡ്? യൂണിഫോം സിവിൽ കോഡ് കിട്ടുന്ന ആദ്യത്തെ സ്റ്റേറ്റ് ഏതാണ് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. ഏതാണ് നമുക്ക് ആ കിട്ടി ആൻസർ? നേരത്തെ വന്നു,
ഓക്കെ, ഉത്തരാഖണ്ഡനാണ് ആദ്യമായിട്ട് യൂണിഫോം സിവിൽ കോഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആണ് കേട്ടോ. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ക്വസ്റ്റ്യൻ മെൻഷൻ ചെയ്തിരിക്കും. അപ്പോൾ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഏത് സ്റ്റേറ്റാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡനാണ്. ഉത്തരാഖണ്ഡാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, യൂണിഫോം സിവിൽ കോഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ബിഫോർ ഇൻഡിപെൻഡൻസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയാണ്. ഏത് സ്റ്റേറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയാണ് ദ ഫസ്റ്റ് സ്റ്റേറ്റ് ടു ഇംപ്ലിമെൻറ്റ് യൂണിഫോം സിവിൽ കോഡ്. ആരാണ് ഇംപ്ലിമെൻ്റ് ചെയ്തത്, പോർച്ചുഗീസ് ആണ് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ പറയുന്ന എന്താ ഡയറക്റ്റീവ് സ്റ്റേറ്റ് പ്രിൻസിപ്പിൾ പോളിസി പറയുന്നത്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ സ്റ്റേറ്റ് പോളിസി പാർട്ട് ഫോർ വരില്ലേ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ സ്റ്റേറ്റ് പോളിസി പാർട്ട് ഫോറിലാണ് വരുന്നത്. ആ അതിൽ ആർട്ടിക്കിൾ 44 ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യം പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ 44 യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് എന്താണ്, എല്ലാ ഓരോ സ്റ്റേറ്റ് ഓരോ ടെറിട്ടറിയിലും എന്ത് വേണം, കോമൺ ആയിട്ടുള്ള ലോസ് വേണം അല്ലേ. അപ്പോൾ ഇന്ത്യൻ ടെറിട്ടറിയിൽ പറയുന്ന വരുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ടെറിട്ടറിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള, അതിപ്പോൾ മാരേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ഓഫ് പ്രോപ്പർട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഏതാ വരിക, ഡിവോഴ്സ്, മാരേജ്, ഡിവോഴ്സ്, ഇൻഹെറിറ്റൻസ് ഓഫ് പ്രോപ്പർട്ടി, ഇതെല്ലാം ഏതിൽ ഉൾപ്പെടുന്നതാണ്, യൂണിഫോം സിവിൽ കോഡിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷേ അതിൽ ആര് വരില്ല, എക്സെപ്റ്റ് ഫ്രം ഷെഡ്യൂൾഡ് ട്രൈബ്സ്. ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഇതിനകത്ത് ഉൾപ്പെടില്ല, ബാക്കി എല്ലാവർക്കും ഇതെന്താണ് ബാധകമാണ്. ഓക്കെ, അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് ഈ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്ത ഫസ്റ്റ് സ്റ്റേറ്റ് ഏതാന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡാണ്. ബിഫോർ ഇൻഡിപെൻഡൻസ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയാണ്. ഇംപ്ലിമെൻ്റ് ചെയ്ത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്, പോർച്ചുഗീസ് ആണ് കേട്ടോ. അപ്പോൾ പോർച്ചുഗീസ് ആണ് ആദ്യമായിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ളത് യൂണിഫോം സിവിൽ കോഡ്. ഏത് സ്റ്റേറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയാണ്. ബിഫോർ ഇൻഡിപെൻഡൻസ്, ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഉത്തരാഖണ്ഡാണ്. ഇത്രയും കാര്യങ്ങൾ ഓക്കെയാണോ. ഇനി ഏത് ആർട്ടിക്കിളിൻ്റെ അണ്ടറിലാണ് യൂണിഫോം സിവിൽ കോഡ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 44 ഇമ്പോർട്ടൻ്റ് ആണ്. പലവട്ടമായിട്ട് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പൽ സ്റ്റേറ്റ് പോളിസി ചോദിച്ചിട്ടുണ്ട്. CHSL അതുപോലെ സെലക്ഷൻ പോസ്റ്റിൻ്റെ എക്സാംസിലായാലും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറയുന്ന DPSP എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ നോക്കി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഏത് പാർട്ടിലാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഇമ്പോർട്ടൻ്റ് ആണ്. DPSP ഏത് പാർട്ടിൽ വരുമെന്നും ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ. എക്സാം എഴുതിയവർക്ക് അറിയാം DPSP ഏത് പാർട്ടിൽ വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പാർട്ട് 4 വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ആർട്ടിക്കിൾ 44 എന്ത് വരുന്നത്, യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ ആണോ? ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, വെൻ ഈസ് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ സെലിബ്രേറ്റഡ് എവരി ഇയർ. ഏത് ദിവസമാണ് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് ദിവസമാണ് നിങ്ങൾ നോക്കിയത്, വെറ്റ്ലാൻഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ സെക്ഷനിലും പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഏത് ദിവസമാണ് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഏത് ദിവസമാണെന്നുള്ളത് നോക്കി, ഏത് ദിവസമാണ്, February 1, 2, 3, 4 ഏത് ദിവസമാണ്, ആൻസർ February 2 കേട്ടോ. February 2 ആണ് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക്? അപ്പോൾ ഈ വർഷത്തെ വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേയുടെ തീം ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്, വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ഏതാണ്, വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് ആണ് ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പറഞ്ഞു വെറ്റ്ലാൻഡ്സ് ഒക്കെ ഉൾപ്പെടുന്ന റംസാർ സൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇന്റർനാഷണലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെറ്റ്ലാൻഡ്സ് ഉൾപ്പെടുന്നതാണ് ആ സൈറ്റ്സ് ഒക്കെ ഉൾപ്പെടുന്നതാണ് റംസാർ കൺവെൻഷൻ എന്ന് പറയുക അല്ലേ. അപ്പോൾ ആ റംസാർ കൺവെൻഷനിൽ, റംസാർ സൈറ്റ്സിൽ ഇപ്പോൾ 3 കൂടി ഈ ഇൻഡിപെൻഡൻസ് ഡേയുടെ ടൈമിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആഡ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ 85 റംസാർ സൈറ്റ്സ് ആണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, അതുവരെ 82 ആയിരുന്നു, ഇപ്പോൾ 85 റംസാർ സൈറ്റ്സ് ആണ്. നമ്മൾ മുന്നത്തെ സെക്ഷനിൽ അത് ഡിസ്കസ് ചെയ്ത് പോയതാണ്. അപ്പോൾ റംസാർ സൈറ്റ്സ് എന്താണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയതാണ്. അപ്പോൾ എന്താ, ഇൻ്റർനാഷണലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെറ്റ്ലാൻഡ്സ് ഉൾപ്പെടുന്ന റംസാർ കൺവെൻഷനിൽ ഇപ്പോൾ 85 റംസാർ സൈറ്റ്സ് ആണ് ഉള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് ഈ പറയുന്ന വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽഫെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഹ്യൂമൻ വെൽബീയിങ്, വെൽഫെയർ അല്ല വെൽബീയിങ്. ഓക്കെ, അപ്പോൾ തീം എന്താണ് 2024? വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് ആണ് 2024 തീം എന്ന് പറയുന്നത്. അത് ഏത് ദിവസമാണ് ആചരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ദിവസമാണ് നമ്മൾ വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ആചരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 February ഏത് ദിവസമാണ്, 2 February നമ്മൾ അത് ആചരിക്കുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ?
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കേ. അങ്കാശമുദ്ര ബേർഡ് കൺസർവേഷൻ ഈസ് ലൊക്കേറ്റഡ് ഇൻ വിച്ച് സ്റ്റേറ്റ്? ഏത് സ്റ്റേറ്റിലാണ് അങ്കാശമുദ്ര ബേർഡ് കൺസർവേഷൻ ലൊക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഏത് സ്റ്റേറ്റിലാണ്? ഗുജറാത്ത്, കേരള, ആസം, കർണാടക. ഏത് സ്റ്റേറ്റിലാണ്? നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്? ഞാൻ മുന്നേ പറഞ്ഞു, നിങ്ങൾ വെറുതെ ഇരുന്ന് കാണരുത്. നിങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് കണ്ട് ഈ സ്റ്റേറ്റാണ് ഈ സ്റ്റേറ്റാണെന്ന് പഠിച്ചു പോകരുത്. നിങ്ങളിപ്പോൾ ഒരു എക്സാമിൽ ഇരിക്കുകയാണ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഏത് സ്റ്റേറ്റാണെന്നുള്ളത്. അങ്കാശമുദ്ര ബേർഡ് കൺസർവേഷൻ ഈസ് ലൊക്കേറ്റഡ് ഇൻ വിച്ച് സ്റ്റേറ്റ്? ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്? കർണാടകയാണ് കേട്ടോ. ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്? കർണാടകയിലാണ് അങ്കാശമുദ്ര ബേർഡ് കൺസർവേഷൻ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതും റംസാർ സൈറ്റ്സിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഏതാ റംസാർ സൈറ്റ്സിൽ ഉൾപ്പെടുന്നതാണ് ഈ പറയുന്ന ബേർഡ് കൺസർവേഷനും. ഓക്കെ, അപ്പോൾ ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നഞ്ചരയാൻ ബേർഡ് സാഞ്ച്വറി ഏത് സ്റ്റേറ്റിലാണെന്നറിയാമോ? തമിഴ്നാടിലാണ് കേട്ടോ. നഞ്ചരയാൻ ബേർഡ് സാഞ്ച്വറി ഏത് സ്റ്റേറ്റിലാണ്? തമിഴ്നാടുവിലാണ്. അതുപോലെ കുഴിവേലി ബേർഡ് സാഞ്ച്വറിയും എവിടെ തന്നെയാണ്? തമിഴ്നാടിൽ തന്നെയാണ്. ഓക്കെ, ഇതെല്ലാം റംസാർ സൈറ്റ്സിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്കാശമുദ്ര ബേർഡ് കൺസർവേഷൻ എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, കർണാടകയിലെന്ന് പറഞ്ഞു. അടുത്തതാണ് നഞ്ചരയാൻ ബേർഡ് സാഞ്ച്വറി ഏത് സ്റ്റേറ്റിലാണ്? തമിഴ്നാടുവിലാണ്. അതുപോലെ കുഴിവേലി ബേർഡ് സാഞ്ച്വറിയും എവിടെ തന്നെയാണ്? തമിഴ്നാടുവിൽ തന്നെയാണ്. തവാർ റിസർവേർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ പറയുന്ന റംസാർ സൈറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. അങ്കാശമുദ്ര ബേർഡ് കൺസർവേഷൻ എവിടെയാണ്? കർണാടകയിലാണ്. അതുപോലെ കുഴിവേലി ബേർഡ് സാഞ്ച്വറി എവിടെയാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടുവിലാണ്. നഞ്ചരയാൻ ബേർഡ് സാഞ്ച്വറി എവിടെയാണെന്ന് ചോദിച്ചാലും തമിഴ്നാടുവിലാണ്. ആൻഡ് തവാർ റിസർവേർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മധ്യപ്രദേശിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തമിഴ്നാടുവിൽ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞു 85 റംസാർ സൈറ്റ്സ് ആണ് ഇന്ത്യയിലുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. എത്ര റംസാർ സൈറ്റ്സ് എന്ന് പറഞ്ഞു? 85 റംസാർ സൈറ്റ്സ് ആണ് ഇന്ത്യയിലുള്ളതെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ ഏത് സ്റ്റേറ്റിനാണ് നമ്മൾ കഴിഞ്ഞ വട്ടം പഠിച്ചു, ആ കഴിഞ്ഞ സെക്ഷനിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഏറ്റവും കൂടുതൽ ഏത് സ്റ്റേറ്റിനാണ്? തമിഴ്നാടുവിനാണ് അല്ലേ? ഏറ്റവും കൂടുതൽ തമിഴ്നാടുവിലാണ്, ഫോളോഡ് ബൈ ഉത്തർപ്രദേശാണ്. സെക്കൻഡ് ആരാ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിൽ തമിഴ്നാട്ടിൽ എത്ര റംസാർ സൈറ്റ്സ് ഉണ്ടെന്ന് അറിയാമോ? 18 റംസാർ സൈറ്റ്സ് ആണ് ഉള്ളത്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അല്ല, ഇപ്പോൾ ആഡ് ഓൺ ചെയ്തത് കൂടി ഉൾപ്പെടുത്തി 18 റംസാർ സൈറ്റ്സ് ആണ് തമിഴ്നാടുവിനുള്ളത്. പിറകെ ആരാണ് വരുന്നത്? ഉത്തർപ്രദേശാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ എത്ര റംസാർ സൈറ്റ്സ് ഉണ്ട്? 85 റംസാർ സൈറ്റ്സ് ആണ് നിലവിൽ ഉള്ളത്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്. ലോംഗ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് ഇസ് ലൊക്കേറ്റഡ് ഇൻ വിച്ച് സ്റ്റേറ്റ്? ഇതും ഒരു റംസാർ സൈറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പറഞ്ഞേ, ലോംഗ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് ഈസ് ലൊക്കേറ്റഡ് ഇൻ വിച്ച് സ്റ്റേറ്റ്? ഏത് സ്റ്റേറ്റിലാണ് ലോംഗ്വുഡ് ഷോല? ആ പേര് കേട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? തമിഴ്നാടു, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്. ഇതും ഒരു റംസാർ സൈറ്റ്സിൽ ഉൾപ്പെടുന്നതാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ. ലോംഗ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് ഇസ് ലൊക്കേറ്റഡ് ഇൻ വിച്ച് സ്റ്റേറ്റ്? ഏത് സ്റ്റേറ്റിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് സ്റ്റേറ്റിലാന്ന് പറഞ്ഞ്? ഏത് സ്റ്റേറ്റാണ്? തമിഴ്നാടുവിലാണ് കേട്ടോ. തമിഴ്നാടുവിൽ തന്നെയാണ് ലോംഗ്വുഡ് ഷോല ലൊക്കേറ്റ് ചെയ്യുന്നത്. അത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നീൽഗിരീസിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. എവിടെയാണ്? നീൽഗിരീസിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. തമിഴ്നാടുവിൽ നീൽഗിരീസിലാണ് ലോംഗ്വുഡ് ഷോല ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലോംഗ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? തമിഴ്നാടുവിലാണ്. ഏത് സ്റ്റേറ്റിലാണ്? തമിഴ്നാടുവിലാണ്. ഓക്കെ ആണോ നിങ്ങൾക്ക്? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ചെമ്പൈ സോറൻ ബിക്കെയും ദ ചീഫ് മിനിസ്റ്റർ ഓഫ് വിച്ച് സ്റ്റേറ്റ്? ഏത് സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർ ആയിട്ടാണ് ചെമ്പൈ സോറൻ ഇപ്പോൾ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ന്യൂസിൽ ഈ കാര്യം? ഓക്കെ, ചെമ്പൈ സോറൻ ഏത് സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്ററാണ് ചീഫ് മിനിസ്റ്റർ ആയിട്ടാണ് അപ്പോയിൻ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഏത് സ്റ്റേറ്റാണ് നിങ്ങളൊന്ന് നോക്കിയേ. ഏത് സ്റ്റേറ്റാണ് നിങ്ങൾക്ക് തോന്നുന്നത് ആൻസർ? ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, യു പി. ഏത് സ്റ്റേറ്റാണ്? നിങ്ങൾ ഏത് ഓപ്ഷൻ കൊടുക്കും? ജാർഖണ്ഡ്. ഓക്കെ, ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡിലെ ഇപ്പോഴത്തെ സി എം ആണ് ആരെന്ന് പറയുന്നത്? ചെമ്പൈ സോരൻ എന്ന് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക്? ഓക്കെ,
അപ്പൊ ജാർഖണ്ഡിന്റെ ക്യാപിറ്റൽ ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞേ? ജാർഖണ്ഡിന്റെ ക്യാപിറ്റൽ റാഞ്ചി അല്ലേ? ജാർഖണ്ഡിന്റെ ക്യാപിറ്റൽ ഏതാണ്? റാഞ്ചിയാണ് ജാർഖണ്ഡിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. എത്ര രാജ്യസഭാ സീറ്റ്സ് ഉണ്ട് ജാർഖണ്ഡില്? 6 രാജ്യസഭാ സീറ്റ്സ് ഉണ്ട് ജാർഖണ്ഡില്. എത്ര ലോക്സഭാ സീറ്റ് ഉണ്ടെന്ന് അറിയാമോ? 14 ലോക്സഭാ സീറ്റുകളാണ് ജാർഖണ്ഡിലുള്ളത്. ക്യാപിറ്റൽ ഏതാണ്? റാഞ്ചിയാണ്. എത്ര രാജ്യസഭാ സീറ്റ്സ് ഉണ്ട്? 6 രാജ്യസഭാ സീറ്റ്സ് ഉണ്ട്, 14 ലോക്സഭാ സീറ്റ്സും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണോ? ഇനി ഗവർണർ ആരാണ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സന്തോഷ് ഗംഗ്വാർ ആണ് ഗവർണർ എന്ന് പറഞ്ഞത്. ആരാണ്? സന്തോഷ് ഗംഗ്വാർ ആണ് ഗവർണർ എന്ന് പറയുന്നത്. ഗവർണർ കുറച്ച് മുന്നേ വരെ ഇയാളല്ലായിരുന്നു, അപ്പൊ മാറിയിട്ടുണ്ട്. അപ്പൊ ആരാണ് ഗവർണർ, പ്രസന്റ് ഗവർണർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷ് ഗംഗ്വാർ ആണ് ഗവർണർ എന്ന് പറയുന്നത്. സി എം ആരാണ്? ചെമ്പൈ സോരൻ ആണ് സി എം എന്ന് പറഞ്ഞത്. ഇനി ആർട്ടിക്കിൾസ് നമ്മൾ മുന്നേ സെക്ഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി റിമൈൻഡ് ചെയ്യാനാണ് പറയുന്നത്, നമ്മൾ ആർട്ടിക്കിൾ 163 ഉം 164 ഉം. ഇപ്പൊ 163 എന്താ പറയുന്നത്? കുറച്ച് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് കാണും, അതിന് ഹെഡായിട്ട് സി എമ്മും കാണും. ടു എയ്ഡ് ആൻഡ് അഡ്വൈസ് ആരെയാണ്? ഗവർണർ അല്ലെ? ഗവർണറിനെ അഡ്വൈസ് ചെയ്യാനും എയ്ഡ് ചെയ്യാനുമാണ് എന്ത് ഇവരെ ഉള്ളത്, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും. ഹെഡായിട്ട് ആരാണ്? ചീഫ് മിനിസ്റ്ററും. അത് ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്? ആർട്ടിക്കിൾ 163 ആണ് പറയുന്നത്. ആർട്ടിക്കിൾ 164 എന്താ പറയുന്നത്? കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെയും അതുപോലെ തന്നെ ചീഫ് മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ അപ്പോയിന്റ്മെന്റിനെ പറ്റിയിട്ടാണ് ആർട്ടിക്കിൾ 164 പറയുന്നത്. ആർട്ടിക്കിൾ 164 ഡിസ്കസ് അബൌട്ട് ദ അപ്പോയിന്റ്മെന്റ് ഓഫ് അതർ ചീഫ് മിനിസ്റ്റേഴ്സ് ആൻഡ് സി എം. ഓക്കെ ആണോ നിങ്ങൾക്ക്? ഈ ആർട്ടിക്കിൾസ് നമ്മൾ മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആരാണ് ജാർഖണ്ഡിൻ്റെ ഇപ്പോഴത്തെ സി എം ചോദിച്ചാൽ ആരാണ്? ചെമ്പൈ സോരനാണ്. അതുപോലെ ഗവർണർ ആരാന്ന് ചോദിച്ചാൽ സന്തോഷ് ഗംഗ്വാർ ആണ്. പിന്നെ ക്യാപിറ്റൽ നിങ്ങൾ അറിഞ്ഞു വെച്ചേക്കുക, ഏതാണ്? റാഞ്ചിയാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് കൺട്രി ബിക്കെയിം ദ ഫസ്റ്റ് ഏഷ്യൻ കൺട്രി ടു റാറ്റിഫൈ ഐ എൽ ഒ കൺവെൻഷൻ ടു എൻഡ് വർക്ക് പ്ലേസ് വയലൻസ് ആൻഡ് ഹരാസ്മെന്റ്? ഓക്കെ, വർക്ക് പ്ലേസിൽ എന്താ ഹരാസ്മെന്റും അതുപോലെ വയലൻസും നിർത്തിവെച്ച ആ ഒരു ഇത് ഇംപ്ലിമെൻ്റ് ചെയ്ത ആദ്യത്തെ ഏഷ്യൻ കൺട്രി ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതാണെന്ന് നിങ്ങൾ നോക്കിയേ. ഐ എൽ ഒ എന്താ? ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ അല്ലേ? ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ആ ഒരു എന്താ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനെ റാറ്റിഫൈ ചെയ്ത കൺട്രി ഏതാണെന്നാ ചോദിക്കുന്നത്. ഏതാണ് നോക്കിയത് നിങ്ങൾ? ഇന്ത്യ, ശ്രീലങ്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ. ഏത് കൺട്രി ആയിരിക്കും? ഏത് കൺട്രി ആയിരിക്കും? ഫിലിപ്പീൻസ് ആണ് കേട്ടോ. ഫിലിപ്പീൻസ് ആണ് ആദ്യമായിട്ട് വർക്ക് പ്ലേസിൽ ഹരാസ്മെൻറ്റും വയലൻസും എല്ലാം നിർത്തിവെച്ച് ഐ എൽ ഒയുടെ കൂടെ ചേർന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഐ എൽ ഒ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ആണ്. അതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ജനീവ ഇൻ സ്വിറ്റ്സർലൻഡ്. ഓക്കെ, സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ഐ എൽ ഒ ഹെഡ്ക്വാർട്ടേഴ്സ് ഉള്ളത്. ആൻഡ് അതിൻ്റെ കാര്യങ്ങൾ എന്താണ്? ടു അഡ്രസ് വയലൻസ് ആൻഡ് ഹരാസ്മെൻറ്റ് ഇൻ ദ വർക്ക് പ്ലേസ്. ആ ഒരു വയലൻസും ഹരാസ്മെൻറ്റും എന്താ വർക്ക് പ്ലേസ് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അതിനെ എന്താ ഇല്ലാതാക്കിയ ആദ്യത്തെ കൺട്രി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ഏതാണ് ആദ്യത്തെ ഏഷ്യൻ കൺട്രി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിലിപ്പീൻസ് ആണ് വരുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക്? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, ഷെഹബാസ് ഷെരീഫ് ബിക്കെയിം ദ പ്രൈം മിനിസ്റ്റർ ഓഫ് വിച്ച് കൺട്രി? ഏത് കൺട്രിയുടെ ഫസ്റ്റ് ഏത് കൺട്രിയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടാണ് ഷെഹബാസ് ഷെരീഫ് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഏത് കൺട്രിയാണ്? നിങ്ങൾക്ക് നല്ലപോലെ അറിയാവുന്ന ഒരു കൺട്രിയാണ്, ഒരു ക്ലൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലപോലെ അറിയാവുന്ന കൺട്രിയാണ്, നമ്മളായിട്ട് എപ്പോഴും യുദ്ധം നടത്തുന്ന ഒരു കൺട്രിയാണ്. ഏത് കൺട്രി ആയിരിക്കും? ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കണം. ഏത് കൺട്രിയാണ്? പാകിസ്ഥാനാണ് അല്ലേ? അപ്പോൾ പാകിസ്ഥാനിലെ പ്രൈം മിനിസ്റ്ററാണ് ആര്? ഷെഹബാസ് ഷെരീഫ് എന്ന് പറയുന്നത്. ഓക്കെ, പാകിസ്ഥാന്റെ ക്യാപിറ്റൽ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? പാകിസ്ഥാന്റെ ക്യാപിറ്റൽ ഏതാണ്? ഇസ്താംബുൾ അല്ലേ? ഇപ്പൊ ക്യാപിറ്റൽ ഏതാണ്? ഇസ്താംബുൾ ആണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അവിടുത്തെ പ്രസിഡന്റ് ആരാണ്? ആസിഫ് അലി സർദാരി ആണ് അവിടുത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. പ്രൈം മിനിസ്റ്റർ ആരാണ്? ഷെഹബാസ് ഷെരീഫ് ആണ് പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞത്. ആരാണ്? ഷെഹബാസ് ഷെരീഫ് ആണ് പ്രൈം മിനിസ്റ്റർ. പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസിഫ് അലി സർദാരി ആണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക്? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ,
who inaugurated 9th edition of Raisina Dialogue in New Delhi? ഓക്കെ, റൈസീന ഡയലോഗ് ഇൻ ന്യൂഡൽഹിയിൽ ആരാണ് ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത്? 9th എഡിഷൻ ആണ് കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എത്രാമത്തെ എഡിഷൻ ആണ്? 9th എഡിഷൻ ആണ്. 9th എഡിഷൻ ആണ്. എവിടെ വെച്ചാണ് നടത്തുന്നത്? ന്യൂഡൽഹിയിലാണ് വെച്ച് നടത്തുന്നത്. അത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യമേ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് 9th എഡിഷൻ ആണ് നടത്തിയിട്ടുള്ളത്. എവിടെ വെച്ചാണ് നടത്തിയിട്ടുള്ളത്? ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അപ്പോൾ അത് ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ റൈസീന ഡയലോഗ്, റൈസീന ഡയലോഗ് എന്ന് പറയുന്ന ഒരു മൾട്ടിലാറ്ററൽ കോൺഫറൻസ് ആണ്. അത് ഇൻ്റർനാഷണലി നമ്മൾ എന്താ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു കോൺഫറൻസ് ആണ്. അപ്പോൾ അത് എല്ലാ വർഷവും ന്യൂഡൽഹിയിൽ വെച്ച് നടത്തുന്നതാണ്. അതിൻ്റെ 9th എഡിഷൻ ആണ് നടത്തിയിട്ടുള്ളത്. അത് ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആരാണ്? നരേന്ദ്രമോദിയാണ് കേട്ടോ. നരേന്ദ്രമോദി ഓപ്ഷൻ എ, നരേന്ദ്രമോദിയാണ് കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞത്. അപ്പോൾ നരേന്ദ്രമോദിയാണ് 9th എഡിഷൻ ഓഫ് റൈസീന ഡയലോഗ് എവിടെ വെച്ച് നടത്തി? ന്യൂഡൽഹിയിൽ വെച്ച് നടത്തിയിട്ടുള്ളത്, ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണോ? ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു എവിടെ വെച്ച് നടത്തിയിട്ടുള്ളത്? ന്യൂഡൽഹിയിൽ വെച്ച്. ചീഫ് ഗസ്റ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിയാക്കോസ് മിറ്റ്സോടാക്കീസ്. ഓക്കെ, കരിയാക്കോസ് മിറ്റ്സോടാക്കീസ് ആണ് ജർമ്മനിയിലെ പി എം ആണ്. ഓക്കെ, സോറി, ഗ്രീസിലെ പി എം ആണ്. ആരെന്ന് പറയുന്നത്? കരിയാക്കോസ് മിറ്റ്സോടാക്കീസ് എന്ന് പറയുന്നത് ഗ്രീസിലെ പി എം ആണ്. അദ്ദേഹമായിരുന്നു എന്ത് ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത്. ആരാണ് ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത്? കരിയാക്കോസ് മിറ്റ്സോടാക്കീസ് ആണ് ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത്. ഇനാഗുറേറ്റ് ചെയ്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയാണ് ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത്. എവിടെ വെച്ചാണ് നടന്നിട്ടുള്ളത്? ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇത് ആരാണ് ഓർഗനൈസ് ചെയ്യുന്നത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്? മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും കൂടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ആരൊക്കെയാണ്? മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും കൂടിയാണ് ഇത് എന്താ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആരാണ്? ആരാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്? എസ് ജയശങ്കർ ആണ് അല്ലേ. എസ് ജയശങ്കർ ആണ് എസ് ജയശങ്കറാണ് മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്. അപ്പോൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും കൂടിയാണ് ഈ പറയുന്ന റൈസീന ഡയലോഗ് നടത്തിയിട്ടുള്ളത്. ഓക്കെ ആണോ? നിങ്ങൾക്ക് തീം എന്താണെന്നുള്ളത് നോക്കിക്കോളാം. അത് ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ചതുരംഗ, ചതുരംഗ. ഓക്കെ, ചതുരംഗ, കോൺഫ്ലിക്ട്, കോണ്ടസ്റ്റ്, കോപ്പറേറ്റ്, ക്രിയേറ്റ്. ഓക്കെ, നാല് സി അല്ലേ. അപ്പോൾ ചതുരംഗയാണ് നമ്മളിങ്ങനെ ചതുർ എന്ന് പറഞ്ഞാൽ എന്താ? ചതുർ നാലാണ് അല്ലേ. അപ്പോൾ ഏതാണ്? കോൺഫ്ലിക്ട്, കോണ്ടസ്റ്റ്, കോപ്പറേറ്റ്, ക്രിയേറ്റ്. ഓക്കെ, ഇതാണ് തീം എന്ന് പറയുന്നത്. ചതുരംഗ, കോൺഫ്ലിക്ട്, കോണ്ടസ്റ്റ്, കോപ്പറേറ്റ്, ക്രിയേറ്റ്, അതാണ് തീം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? എത്രാമത്തെ എഡിഷനാണ് നടന്നിട്ടുള്ളത്? റൈസീന ഡയലോഗിൻ്റെ 9th എഡിഷനാണ് നടന്നിട്ടുള്ളത്. ആരാണ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്? നരേന്ദ്രമോദിയാണ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ആരാണ് ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത്? ഗ്രീസിലെ പി എം ആയിട്ടുള്ള കരിയാക്കോസ് മിറ്റ്സോടാക്കീസ് ആണ് ഗസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഇന്ത്യ അപ്രൂവ്ഡ് 19,000 crore ഡീൽ ഫോർ ഡാഷ് ബ്രാമോസ് മിസൈൽസ് ഫോർ നേവി. ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് എത്ര ബ്രാമോസ് മിസൈൽസ് ആണ് അപ്രൂവ് ചെയ്തിട്ടുള്ളത് എന്നാണ്. എത്രയാണ് വേർത്ത് എന്ന് പറയുന്നത്? വേർത്ത് എത്രയാണ്? 19,000 crore ആണ് കേട്ടോ. 19,000 crore ആണ് വേർത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര ബ്രാമോസ് മിസൈൽസ് ആണ് ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് അപ്രൂവ് ചെയ്തിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ. എത്രയാണ് നിങ്ങൾ നോക്കി? 200, 300, 500, 800. ഏത് ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്? ഏത് ഓപ്ഷൻ സെലക്ട് ചെയ്യും? 200 സെലക്ട് ചെയ്യും അല്ലേ. 200 ബ്രാമോസ് മിസൈൽസ് ആണ് ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് ഇന്ത്യ 19,000 crore വെച്ച് ഡീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഓക്കെ. അപ്പോൾ ഇത് അപ്രൂവ് ചെയ്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആണ് കേട്ടോ. അപ്രൂവ്ഡ് ബൈ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആണ്. അപ്പോൾ ഇന്ത്യ 200 ബ്രാമോസ് എക്സ്റ്റെൻഡഡ് റേഞ്ച് സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ് ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബ്രാമോസ് എന്ന് പറയുന്നത് ഇന്ത്യയും റഷ്യയും ആയിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചറാണ് ബ്രാമോസ് എന്ന് പറയുന്നത്. ആൻഡ് മാനുഫാക്ചർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാമോസ് എയ്റോസ്പേസ് ലിമിറ്റഡ് ആണ് കേട്ടോ. ആരാണ് മാനുഫാക്ചർ? ബ്രാമോസ് എയ്റോസ്പേസ് ലിമിറ്റഡ് ആണ്.
റാമോസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തോളുക ഏതൊക്കെ കൺട്രീസ് തമ്മിലുള്ള ജോയിൻറ്റ് വെഞ്ചറാണ് ഇന്ത്യയും റഷ്യയും. ഏതൊക്കെയാണ് ഇന്ത്യ ആൻഡ് റഷ്യ, ഏതൊക്കെയാണ് ഇന്ത്യ ആൻഡ് റഷ്യ. അപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ജോയിൻറ്റ് വെഞ്ചറാണ് എന്ത്, ബ്രാമോസ്. ബ്രാമോസ് ഓക്കെ. അപ്പോൾ എത്ര ബ്രാമോസ് മിസൈൽസ് ആണ് നേവി, ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് അപ്രൂവ് ചെയ്തിട്ടുള്ളത്? 200 ബ്രാമോസ് മിസൈൽസ് ആണ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. അപ്രൂവ് ചെയ്ത ആരാണ്? ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആണ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണോ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ? എല്ലാ കാര്യങ്ങളും ഓക്കെ ആണല്ലോ. എത്രയാണ് വേർത്ത് എന്നുള്ളത്? 19,000 crores ആണ് വേർത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, സ്കിപ്പ് ചെയ്ത് കളയരുത്. ലാസ്റ്റ് മിനിറ്റിൽ അവസാനം നിങ്ങൾ ഇതെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു റിഗ്രറ്റ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കുറച്ച് ടൈമാണ് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്, ആ ടൈമിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. നമുക്ക് കറണ്ട് അഫയേഴ്സ് ഏത് പോർഷൻ എന്നാണ് കൂടുതൽ ചോദിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് അങ്ങനെ ഈ പോർഷനിൽ ചോദിക്കുക അല്ലെങ്കിൽ ഈ സെക്ഷനിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. എല്ലാ സെക്ഷനിൽ നിന്നും എന്തായാലും ചോദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സെക്ഷനിലെയും ക്വസ്റ്റ്യൻസ് പഠിച്ച് വെക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ക്ലാസ് കണ്ട് പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ മാക്സിമം ഓർത്തിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏതെങ്കിലും നമുക്ക് ഓരോ ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഏതെങ്കിലും ഷിഫ്റ്റിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ നല്ല ചാൻസ് ഉള്ളതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ തവണ നമ്മൾ CHSL ന് വേണ്ടി ഡിസ്കസ് ചെയ്തപ്പോഴും ഇതുപോലെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷവും ഇതിലേതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് പഠിക്കുക, നോട്ട് ചെയ്യുക. ഇതിനകത്ത് പറയുന്ന എക്സ്ട്രാ പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക. അല്ലാതെ ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ പഠിച്ചു പോകരുത്. ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചു പോയാൽ ചിലപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റാതായിപ്പോൾ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള പോയിൻറ്റ്സ് പറയുമ്പോൾ അത് നിങ്ങൾ നീറ്റായിട്ട് എഴുതിയിട്ട് നിങ്ങളത് എല്ലാ വട്ടവും റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലായിട്ട് പിന്നെയും കാണാം. ഓക്കെ, താങ്ക് യു, ഹാപ്പി ലേണിംഗ്.